ഗാന്ധിയൻ നിർമ്മാണാത്മക പ്രവർത്തനങ്ങൾ. ആൻറ്റി കാസ്റ്റ് മൂവ്മെൻറ്റ്, ടെമ്പിൾ എൻട്രി പ്രോഗ്രാംസ്. 1922 നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചതോടുകൂടി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ചർക്കയുടെ പ്രചാരണം, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, ഐത്തോച്ചാടനം, ആത്മനിയന്ത്രണം വളർത്തുക എന്നിവയായിരുന്നു പ്രധാന നിർമ്മാണ പരിപാടികൾ. ആദ്യകാല ജാതിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 1924 വൈക്കം സത്യാഗ്രഹമായിരുന്നു. കേരളത്തിലെ വൈക്കം സത്യാഗ്രഹം 1923 കാക്കിനാട ഇൻ്റർനാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ഐത്താചരണം അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന പ്രമേയം പ്രാദേശിക കോൺഗ്രസ് നേതാവായിരുന്ന ടി കെ മാധവൻ അവതരിപ്പിച്ചു. അപ്പോൾ കേരളത്തിലൂടെയാണ് ആദ്യമായിട്ട് ജാതിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള പ്രതികരണം നടന്നത്. 1923 കാക്കിനാട കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പ്രമേയം പാസ്സാക്കിയെടുക്കുകയും ചെയ്തു. കേരളത്തിലെ എല്ലാ പൊതുവഴികളും എല്ലാവർക്കും തുറന്നു കൊടുക്കണം എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അനുകൂല നിലപാട് ലഭിക്കാത്തതിനെ തുടർന്ന് ക്ഷേത്രത്തിന് മുന്നിൽ സത്യാഗ്രഹം ആരംഭിച്ചു. ഗാന്ധിജിയുടെ അനുഗ്രഹാശിസ്സുകളോടെ 1924 മാർച്ച് 24 സത്യാഗ്രഹം ആരംഭിച്ചു. 1925 മാർച്ചിൽ ഗാന്ധിജി വൈക്കത്ത് എത്തുകയും ചെയ്തു. അപ്പോൾ ഗാന്ധിജിയുടെ തീരുമാനപ്രകാരം, ആഹ്വാനപ്രകാരമാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ ഇതിന് പ്രാധാന്യം ലഭിച്ചു. 1926 ജനുവരിയിൽ വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികൾ എല്ലാവർക്കും ഉപയോഗിക്കാമെന്ന് ഉത്തരവ് ഇറക്കി. തിരുവിതാംകൂറിൽ എല്ലായിടത്തും ഈ ഉത്തരവ് നടപ്പിലാക്കണമെന്ന ഗാന്ധിജിയുടെ ആവശ്യം പരിഗണിച്ച് 1928 രാജാവ് എല്ലാവർക്കും പൊതുവഴികൾ ഉപയോഗിക്കാൻ വാദം നൽകി. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പായിട്ട് വൈക്കം സത്യാഗ്രഹത്തിലെ പൊതുവഴിയിലൂടെ അവർക്ക് നടന്നു പോകാനുള്ള, ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള വഴിയിലൂടെ പോലും നടന്നു പോകാനുള്ള അധികാരം അവർണർക്ക് ഉണ്ടായിരുന്നില്ല. ഈ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് 1924 ഗാന്ധിജിയുടെ ആഹ്വാനത്തെ തുടർന്ന് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഗാന്ധിജിയുടെ ശുപാർശയെ തുടർന്ന് തിരുവിതാംകൂറിൽ മുഴുവനായിട്ട് ഈ നിയമം പാസ്സാക്കാൻ ഗവൺമെൻറ് നിർബന്ധിതരായി. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹം. 1931-32 കാലഘട്ടങ്ങളിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ വിഭാഗങ്ങൾക്കും പ്രവേശനം നൽകണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. 1931 നവംബർ 1 സത്യാഗ്രഹം ആരംഭിക്കുന്നത്. 1932 സെപ്റ്റംബർ 1 സെപ്റ്റംബർ 21 കെ കേളപ്പൻ നിരാഹാര സമരം ആരംഭിച്ചു. ഒക്ടോബർ 2 ഗാന്ധിജിയുടെ ആവശ്യത്തെ തുടർന്ന് നിർദ്ദേശപ്രകാരം സമരം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. 1936 ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതോടുകൂടി തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളും എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തു. മറ്റൊന്ന് ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട സമരായുധമായിരുന്നു ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ്. സ്വാതന്ത്ര്യത്തിൻ്റെ സഹായരൂപം എന്നാണ് ഗാന്ധിജി ഖാദിയെ വിശേഷിപ്പിച്ചത്. ചർക്കയുടെ സഹായത്താൽ കൈകൊണ്ട് നൂൽ നൂറ്റ് നെയ്തെടുക്കുന്ന തുണിയാണ് ഖാദി. നിസ്സഹകരണ കാലത്ത് ഖാദി ഒരു രാഷ്ട്രീയ ഉപകരണമായി ഗാന്ധിജി ഉപയോഗിച്ചിരുന്നു. ഖാദിയെ ഒരു പ്രധാനപ്പെട്ട സമരായുധമായിട്ട് ഗാന്ധിജി ഉപയോഗിച്ചു. വിദേശ വസ്ത്രങ്ങളെ ഉപേക്ഷിക്കുകയും സ്വദേശ വസ്ത്രങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനും ഈ ഒരു നീക്കം സഹായകമായിട്ടുണ്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ 1925 യങ് ഇന്ത്യയിൽ ഗാന്ധിജി എഴുതി അഭിമാനത്തോടെയും സത്യസന്ധതയോടെയും ജോലി ചെയ്ത് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ചെറിയ വരുമാനം ഉണ്ടാക്കാൻ ഉള്ള ഏക മാർഗം ചർക്കയാണ്. സമാധാനം, അഹിംസ, സ്വയം പര്യാപ്തത എന്നിവയുമായി ചർക്കയെ അദ്ദേഹം ബന്ധപ്പെടുത്തിയിരുന്നു. കത്തിയവാറിലാണ് ആദ്യത്തെ ഖാദി യൂണിറ്റ് ആരംഭിക്കുന്നത്, ഗുജറാത്തിലെ കത്തിയവാദ്. ഖാദി നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ഓൾ ഇന്ത്യ ഖാദി ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിച്ചു. 1923 ഇതിന് പകരം ഓൾ ഇന്ത്യ ഖാദി ബോർഡും 1925 ഓൾ ഇന്ത്യ സ്പിന്നേഴ്സ് അസോസിയേഷനും സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ ഖാദി പ്രവർത്തനങ്ങളുമായിട്ട് ഗാന്ധിജി മുന്നോട്ട് പോവുകയായിരുന്നു. ആൻറ്റി കമ്മ്യൂണൽ പ്രോഗ്രാംസ്. ഹിന്ദു മുസ്ലിം ഐക്യം യാഥാർത്ഥ്യമായാൽ മാത്രമേ മറ്റു സമുദായങ്ങളുമായുള്ള നിലവിലുള്ള ഐക്യം ശക്തിപ്പെടുത്താൻ കഴിയുമെന്ന് ഗാന്ധിജി വിശ്വസിച്ചിരുന്നു. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ, ക്രിസ്ത്യാനികളെയും തമ്മിലുള്ള ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിനെതിരെയായിരുന്നു ഗാന്ധിജിയുടെ ആൻറ്റി കമ്മ്യൂണൽ പ്രോഗ്രാംസ് കൊണ്ടുവന്നത്. ഇന്ത്യയിലെ പ്രബല സമുദായമായ ഹിന്ദുക്കൾക്ക് എല്ലാ ന്യൂനപക്ഷങ്ങളോടും സഹിഷ്ണുതയോടെ പെരുമാറുകയും സ്വന്തം താല്പര്യങ്ങൾ
മറ്റു സമുദായങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണമെന്ന് ഗാന്ധിജി എഴുതി. ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്കുമിടയിൽ ഐക്യം സ്ഥാപിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. വേണ്ടി വന്നാൽ ഈ ഐക്യം സ്ഥാപിക്കാൻ എൻ്റെ രക്തം നൽകാനും ഞാൻ തയ്യാറാണ്. പരസ്പരം അകന്നു നിൽക്കാൻ ഒരു കാര്യവും ഈ രണ്ട് സമുദായങ്ങൾക്കും ഇടയിൽ ഇല്ല. ഇന്ത്യയിലെ എല്ലാ നാനാത്വത്തെയും ഐക്യപ്പെടുത്തുന്ന അടിസ്ഥാനപരമായ അന്തർധാരയുണ്ട്. ഈ സ്വാഭാവിക നിയമം മതങ്ങൾക്കും ബാധകമാണ്. അപ്പോൾ എല്ലാ മതങ്ങളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വിരുദ്ധ വികാരം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു മുസ്ലിം ഐക്യം നിലനിർത്താൻ വേണ്ടിയിട്ടായിരുന്നു ഗാന്ധിജി തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചത്. 1922 ശേഷം രാജസ്ഥാനിലും കലാപങ്ങൾ തുടരെ തുടരെ ഉയർന്നു വന്നു. ഈ സന്ദർഭങ്ങളിൽ പഴയ വർഗീയ സാമുദായിക സംഘടനകൾ ശക്തി പ്രാപിച്ചതോടെ തന്നെ പുതിയ രൂപം ഉൾക്കൊള്ളുകയും ഇരുവിഭാഗം അവരുടെ മതവിശ്വാസങ്ങളിൽ ഭയം ഒരു വികാരമായി നിലനിൽക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. തൻ്റെ പ്രസംഗത്തിലൂടെയും എഴുത്തുകളിലൂടെയും ഹിന്ദു മുസ്ലിം ഐക്യം ശക്തിപ്പെടുത്താൻ ഗാന്ധിജി നിരന്തരം പരിശ്രമിച്ചിരുന്നു. പൂർണ്ണമായ തോതിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പലപ്പോഴായിട്ട് മതങ്ങൾക്കിടയിൽ ഒരു ചെറിയ സഹായങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കൂടുതൽ അധികാരം നേടുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വർഗീയവാദികൾ ഇന്ത്യയിൽ വർഗീയത എന്നും സജീവമാക്കി നിലനിർത്തി. 1932 കമ്മ്യൂണൽ അവാർഡും 1935 ഇന്ത്യ നിയമങ്ങളും സംരക്ഷിച്ചു പോന്നു ഈ വർഗീയ താല്പര്യങ്ങൾ. ഈ സമയമായപ്പോഴേക്കും വർഗീയ തീവ്രവാദികളെയും വളരുകയും ഗാന്ധിജി തൻ്റെ വർഗീയ വിരുദ്ധ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. ഹിന്ദു സ്വരാജ്. ഗാന്ധിജി ലണ്ടനിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള യാത്രാമധ്യ 1909 എഴുതി പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമാണ് ഹിന്ദു സ്വരാജ്. സ്വാതന്ത്ര്യം, സ്വയംഭരണം, യന്ത്രവൽക്കരണം എന്നീ വിഷയങ്ങളിൽ ഗാന്ധിജിയുടെ വ്യക്തമായ നിലപാട് വ്യക്തമാക്കുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് പൂർണ്ണ സ്വരാജ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഗുജറാത്തി ഭാഷയിലാണിത് എഴുതിയത്. ഈ ഗ്രന്ഥം ജനങ്ങൾ കൂടുതലായിട്ട് വായിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിരോധിച്ചതോടുകൂടി അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. 20 അധ്യായങ്ങളിലെ ഗ്രന്ഥം രചിക്കപ്പെട്ടത് പത്രാധിപരും വായനക്കാരും തമ്മിൽ നടക്കുന്ന സംഭാഷണ രൂപത്തിലാണ്. ഹിന്ദു സ്വരാജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇംഗ്ലീഷുകാരല്ലാത്ത ഇംഗ്ലീഷ് ഭരണം ആണ് ഇന്ത്യക്ക് വേണ്ടത്. നരിയില്ലാത്ത നരിയുടെ പ്രകൃതം അങ്ങനെയാവുമ്പോൾ നിങ്ങൾ ഇന്ത്യയെ ഇംഗ്ലീഷ് ആക്കുന്നു. അതിനെ ഇംഗ്ലീഷ് ആക്കുമ്പോൾ ഹിന്ദുസ്ഥാൻ എന്നല്ല ഇംഗ്ലീസ്ഥാൻ എന്ന് വിളിക്കേണ്ടി വരും. ഇങ്ങനെയൊരു സ്വരാജ് അല്ല എനിക്ക് ആവശ്യമെന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അതുപോലെ തന്നെ ഹോം റൂൾ എന്നാൽ സ്വയംഭരണം എന്നാണ് ഗാന്ധിജി വിശദീകരിച്ചത്. അഹിംസാത്മകമായ പ്രതിഷേധങ്ങളിലൂടെ മാത്രമേ ഇന്ത്യയിലെ സ്വാതന്ത്ര്യം യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ എന്നപ്പോൾ ഇംഗ്ലീഷുകാരില്ലാത്ത ഇംഗ്ലീഷ് ഭരണമാണ് ഇന്ത്യക്ക് വേണ്ടത്. നരിയില്ലാത്ത നരിയുടെ പ്രകൃതം അങ്ങനെയാകുമ്പോൾ നിങ്ങൾ ഇന്ത്യയെ ഇംഗ്ലീഷ് ആക്കുന്നു. അവരുണ്ടായാൽ ഇന്ത്യ ഇംഗ്ലീഷായി മാറ്റും. അപ്പോൾ ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കാൻ പറ്റില്ല, ഇംഗ്ലീഷ്താൻ എന്ന് മാത്രമേ വിളിക്കാൻ കഴിയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞപ്പോൾ ഹോം റൂൾ എന്നാൽ സ്വയംഭരണം, സ്വയംഭരണത്തിന് വേണ്ടിയിട്ടായിരുന്നു ഗാന്ധിജി ഹിന്ദു സ്വരാജ് എഴുതിയത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഇനിയും ഞങ്ങൾക്ക് അപേക്ഷ അയക്കുന്നവർ മാത്രമാകില്ല. ഞങ്ങൾ ഭരിക്കപ്പെടാൻ സമ്മതിക്കുന്ന കാലത്തോളം മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളെ ഭരിക്കാൻ കഴിയൂ. ഇനിയും നിങ്ങളുമായി ഞങ്ങൾക്കൊരു ഇടപാടുകളും ഉണ്ടായിരിക്കില്ല എന്നാണ് ഗാന്ധിജി ബ്രിട്ടീഷുകാരോട് പറഞ്ഞപ്പോൾ നിങ്ങളെ ഞങ്ങൾക്ക് നിങ്ങളുടെ ഭരണം ആവശ്യമില്ല. ഞങ്ങൾ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കുന്നത്ര കാലം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നിങ്ങൾക്ക് ഞങ്ങളെ ഭരിക്കാൻ കഴിയും. ഇനിയും ഒരുപാട് നിവേദനങ്ങൾ നൽകുന്ന ഒരു കൂട്ടരായിട്ട് ഞങ്ങളെ നിങ്ങൾ കാണരുത്. ഞങ്ങൾ ഇനിയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുമായിട്ട് യാതൊരു ഇടപാടുകളും നടത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്തത് ഗാന്ധിജിയുടെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളാണ്. പ്രധാനമായിട്ടും ഖാദി, അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള എന്ന് പറഞ്ഞാൽ മതപരമായ ഐക്യത്തിന് വേണ്ടിയിട്ടും ഗാന്ധിജി നിലകൊണ്ടിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷ് വിരുദ്ധ വികാരങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെ ഹിന്ദു മുസ്ലിം ഐക്യം ശക്തിപ്പെടുത്താനും ഗാന്ധിജി ഈയൊരു സമരമാർഗത്തെ ഉപയോഗിച്ചിട്ടുണ്ട്.